നമസ്കാരം. ഇന്ന് ഞാനിവിടെ വായിൽ വരുന്ന ചുവന്ന കളറുള്ള പാടുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. കുറെ കാരണങ്ങൾ കൊണ്ട് വായിലും ചുവന്ന പാടുകൾ വരാം. എന്നാൽ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ ചുരുക്കത്തിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കോമൺ ആയിട്ട് പാടുകൾ വരുന്നത് എന്നാണ്. അതിലൊന്നാമത്തേതായിട്ട് ഡെന്റൽ ആബ്സസ് ആണ്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പല്ലിന് കേടുണ്ട്, നമ്മൾ അത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കേട് അങ്ങ് വലുതായിട്ട് ആ ഭാഗത്തേക്ക് ഭക്ഷണമൊക്കെ കുടുങ്ങി നിന്ന് ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാം. നമ്മുടെ പൾപ്പിലേക്ക് അത് സ്പ്രെഡ് ആവുകയും നമ്മുടെ മോണയിലേക്ക് ഒരു ചെറിയ കുമിള പോലെ വരികയും ചെയ്യും. നിങ്ങൾക്ക് രാത്രി അസഹനീയമായ വേദനയായിരിക്കും, രാത്രി ഉറങ്ങാനും ഒന്നും പറ്റില്ല. രണ്ടാമതായിട്ട് പയോജനിക് ഗ്രാൻഡ്ലോമ, അതും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്ലാക് അല്ലെങ്കിൽ കാൽക്കുലസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ശരിക്ക് ബ്രഷ് ചെയ്യുന്നില്ല, ഓറൽ ഹൈജീൻ ക്ലിയർ ആയിട്ട് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ അഴുക്ക് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. സെറ്റ് പല്ലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇറിറ്റേഷൻ കാരണവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോമ കാരണവും ഇതേപോലെ ഒരു ഇൻഫെക്ഷൻ പോലെ ഒരു കുമിള പോലെ വരാം. കൂടുതലായിട്ട് ഈ പ്രഗ്നൻസീസിലൊക്കെ എപ്പുലസ് പോലെ കാണപ്പെടാം. ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ്. പ്രഗ്നൻസി പീരീഡിൽ അവർക്കത് കാണുമെങ്കിലും പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് അതങ്ങ് താനും പോയിക്കോളും. പിന്നെയുള്ളത് തെർമൽ ബേൺ ആണ്. എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചൂടുള്ള വസ്തു, ഒന്നെങ്കിൽ അത് ചൂട് വെള്ളമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെറ്റൽ, എന്തെങ്കിലും ചൂടായിട്ടുള്ള മെറ്റൽ നമുക്ക് അബദ്ധവശാൽ കൊണ്ടുപോയി എന്ന് വിചാരിക്കാം. ആ ഭാഗത്തേക്കൊക്കെ ഒരു നിറം മാറ്റം നമുക്ക് കാണപ്പെടാം. അപ്പൊ അങ്ങനെ ഉള്ളവർക്കൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും വലിയ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസിലൊന്നും പോവില്ല. അപ്പൊ അവര് അധികം തണുപ്പില്ലാത്ത വെള്ളം കുടിക്കുക, അപ്പൊ തന്നെ യോഗർട്ട്, കേർഡ് എന്നീ സാധനങ്ങളൊക്കെ വാ കൊണ്ടാല് കുറെയൊക്കെ കുറയും. അതല്ലെങ്കിൽ വാം സലൈൻ ഗാഗിൾ, എന്തെങ്കിലും ചെറു ചൂടുള്ള ഉപ്പുവെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഗാർഗിൾ ചെയ്യാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. അധികം സ്പൈസി, ഇറിറ്റേഷൻ വരുന്ന രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കുക. പിന്നെയുള്ളത് വൈറ്റമിൻ B12 ഡെഫിഷ്യൻസി ആണ്, അഥവാ പേർണീഷ്യസ് അനീമിയ. ക്ഷീണം, തളർച്ച, ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ വായിലാണെങ്കിൽ ഒരു മൊത്തത്തിൽ ഒരു റെഡ് കളറിൽ നിൽക്കുക. ആയിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ടേസ്റ്റ് തോന്നായ്മ, നമ്മുടെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഒരു വെയർ ഓഫ് പോലെ തോന്നുക, വായ്പുണ്ണു പോലെയൊക്കെ വരിക എന്നൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ വൈറ്റമിൻ B12 അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നന്നായിട്ട് കഴിച്ചാൽ മതി. പിന്നെയുള്ളത് വൈറ്റമിൻ C ഡെഫിഷ്യൻസി ആണ്, അഥവാ സ്കർവി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലീഡിംഗ് ഗംസ് ആണ് അതിന്റെ പ്രധാന ഒരു ഘടകം തന്നെ. അപ്പൊ നമ്മുടെ ഈ മോണയൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഫ്ലഫി പോലെ തോന്നുക. അപ്പൊ അവര് കൂടുതലായിട്ട് സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുക, നാരങ്ങ, ഓറഞ്ച് സാധനങ്ങളൊക്കെ കഴിക്കുക. ഡെഞ്ചർ സ്റ്റൊമറ്റൈറ്റിസ് അല്ലെങ്കിൽ ഡെഞ്ചർ സോ മൗത്ത്, ഈ സെറ്റ് പല്ലൊക്കെ വെക്കുന്നവർക്ക് ചിലപ്പോൾ രാത്രി എടുക്കാത്ത ഒരു സ്വഭാവം കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ കാൻഡിഡ ആൽബിക്കൻസും ബാക്കിയുള്ള മൈക്രോബ്സും ഒക്കെ കൂടി അവിടെ ഒരു കൂടാരം തന്നെ പണിത് വെക്കും. അപ്പോൾ അതിന്റെ ഇൻഫ്ലമേഷനും ഒരു മൊത്തത്തിൽ ഒരു റെഡ്നെസ് കാണാം, സ്വോളനായിരിക്കും. അപ്പൊ അവരൊക്കെ നല്ല ഡെഞ്ചറൊക്കെ നല്ല വൃത്തിയിൽ വെക്കുക. രാത്രിയാണെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ ആകുമ്പോൾ ബ്രഷും സോപ്പും വെച്ചിട്ട് നന്നായിട്ട് കഴുകുക. അതൊക്കെ ചെയ്താൽ തന്നെ അതൊക്കെ നല്ല മാറ്റം വരും, അതൊന്നും വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. വാം സലൈൻ ഗാഗിൾ അവരും ഈ ചെറു ചൂടുള്ള ഉപ്പുവെള്ളം വെച്ചിട്ട് നന്നായിട്ട് പോകുക, കഴുകിയാൽ തന്നെ കുറെ മാറ്റങ്ങൾ. പിന്നെയുള്ളത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ജിഞ്ചൈവൈറ്റിസ് ആണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മോണയിലുള്ള ഇൻഫ്ലമേഷൻ. അതിൽ കുറെ രീതിയിൽ നമുക്ക് ജിഞ്ചൈവൈറ്റിസ് വരാം, അതിൽ ഒരു റീസൺ കാൽക്കുലസ് തന്നെയാണ്. കാൽക്കുലസ് എന്ന് പറയുമ്പോൾ വായിലൊക്കെ ഇങ്ങനെ നമ്മൾ വായൊന്ന് ശുചിയായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ കാൽക്കുലസ് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടാം എന്ന് പറയുമ്പോൾ നമ്മൾ വായൊക്കെ തുറന്ന് നോക്കുമ്പോൾ ചിലപ്പം മഞ്ഞ കളറിൽ ഇതേപോലെ അഴുക്ക് കെട്ടി നിൽക്കുന്നത് കാണാം. ഈ അഴുക്ക് കെട്ടി നിൽക്കുന്നത് നമ്മൾ വിചാരിക്കും പുറമേ മാത്രമേ കാണാറുള്ളൂ, എന്നാൽ അതല്ല. ഈ അഴുക്ക് പല്ലിന് ഇടയിൽ കൂടെ മോണയിലേക്കും താഴോട്ടും പോകാം. അപ്പൊ എന്ത് സംഭവിക്കും? അവിടെയുള്ള ബോൺസിനടക്കം പ്രശ്നമാണ്, പല്ല് ഇളകാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഇൻഫെക്ഷൻ വരാം. നമുക്കറിയാം കാൽക്കുലസ് അഥവാ അഴുക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ബാക്ടീരിയാസ് ഒക്കെ ഉള്ള ഒരു കൂടാനാണെന്ന് നമുക്കറിയാം. അപ്പോ ആ ഭാഗത്തേക്കൊക്കെ ഇൻഫെക്ഷൻ വരികയും ഇതുപോലെ തന്നെ ബ്ലീഡിംഗ് ഗംസ്, രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ബ്ലീഡ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാം. അപ്പൊ അങ്ങനെയുള്ളവർ പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക, രണ്ടു നേരം ബ്രഷ് ചെയ്യുക, മൗത്ത് വാഷ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ജിഞ്ചൈവൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് പെരിഡോണ്ടൈറ്റിസ് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുമ്പോൾ ഈ ബോണിലൊക്കെ എഫക്ട് ചെയ്യുമ്പോൾ, ബോണിലൊക്കെ എഫക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? പല്ലൊക്കെ ഇളകാൻ തുടങ്ങും നന്നായിട്ട്. അപ്പൊ പല്ലിനൊക്കെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റൂട്ടിൽ
ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്, വേദന വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് എന്തെങ്കിലും ട്രോമ, എന്തെങ്കിലും അടിയോ പിടിയോ അങ്ങനെ എന്തെങ്കിലും ഈ ഭാഗത്തേക്കൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തേക്കൊക്കെ ഒരു ചെറിയൊരു ഇൻഫ്ലമേഷൻ, റെഡ്നെസ് പോലെയൊക്കെ തോന്നാം. വളരെ കോമൺ ആയിട്ടുള്ള കണ്ടുവരുന്ന ഒരു കാര്യമാണത്. മീഡിയൻ ട്രോംബോയിഡ് ഗ്ലോസൈറ്റസ്, കിസ്സിംഗ് ലേഷൻ എന്നും പറയുമോ അതിന്. നമ്മുടെ നാവില് ഒരുമാതിരി ചുവന്ന കളറിൽ ബാൻഡ് പോലെ കാണപ്പെടാറുണ്ട്. അത് കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറഞ്ഞ ഒരു ഫംഗസ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അത് അധികം കൂടുതലായിട്ടൊന്നും കണ്ടുവരാറില്ല, ഇമ്മ്യൂണോ കോംപ്രമൈസ് പേഷ്യൻസിൽ മാത്രം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് താഴുമ്പോൾ, ഞാൻ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ പോലെ കാൻഡിഡിയാസിസ് ഒരു ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻ ആണ്, അവസരവാദിയാണ്. എന്തെങ്കിലും ഒരു തക്കം കിട്ടുമ്പോൾ മാത്രമേ ഇതൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് എഫക്ട് ആവുകയുള്ളൂ. പിന്നെയുള്ളത് എരിത്തമാറ്റസ് കാൻഡിഡിയാസിസ് ആണ്. അതും വളരെ റയറായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. കാൻഡിഡ ആൽബിക്കൻസ് ആണ് ഉണ്ടാക്കുന്നത്. ഒരുമാതിരി ചുവന്ന കളർ പോലെയൊക്കെ ഉണ്ടാവും, ഒരു മെറ്റാലിക് ടേസ്റ്റോ അല്ലെങ്കിൽ ഒരു വായിലൊക്കെ ഒരു കയ്പ് പോലെയൊക്കെ തോന്നാം. റെഡ്നെസ് വായിൽ വരാം. കൂടുതലായിട്ടും സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ബ്രോഡ് സ്പെക്ട്രം ആന്റിബയോട്ടിക്സ് കണ്ടിന്യൂസ് ആയിട്ട് കുറെ കാലത്തേക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, സ്റ്റീറോയിഡ് മരുന്നുകളൊക്കെ കുറെ കാലം ഉപയോഗിക്കുന്ന എരിത്തമാറ്റസ് ലൈക്കൻ പ്ലാനസ് ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത് വെളുത്ത കളറിൽ മാത്രം എന്നാണ്. എന്നാൽ വെള്ള കളർ മാത്രമല്ല, പലതരം ടൈപ്പുകളുണ്ട്. പിന്നെ ഉള്ളത് പെരിഫറൽ ജൈൻസൽ ഗ്രാൻലോമയാണ്. ഇതും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതലായിട്ടും സ്ത്രീകൾക്കാണ് കണ്ടുവരാറുള്ളത്. ഡെഞ്ചർ ഒക്കെ കറക്റ്റ് ആയിട്ട് ഫിറ്റ് ആയിട്ടില്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ പോലെയൊക്കെ തോന്നിയിട്ട് ഇതേപോലെ വരാം. അല്ലെങ്കിൽ ഓവർ ഹാങ്ങിങ് റെസ്ട്രേഷൻസ് വരണം എന്ന് പറയുമ്പോൾ, നമ്മുടെ റെസ്ട്രേഷൻ ഒന്നും പല്ല് ഫില്ല് ചെയ്തതൊന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കാൽക്കുലസ് വരണം. പിന്നെ ഉള്ളത് ഇതേപോലെ മ്യൂക്കോസീലാണ്. ഇപ്പോ എന്തെങ്കിലും ഒരു ട്രോമ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ ലിപ്സിന്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ തട്ടുമ്പോ ഒക്കെ ചെറിയൊരു കുമിള പോലെ കണ്ടുവരാറുണ്ട്. അവിടെയൊക്കെ ചെറിയ ഈ ഉമിനീരിന്റെ ഗ്രന്ഥികളുണ്ട്. അപ്പൊ അതൊക്കെ പൊട്ടിയിട്ട് ആ ഭാഗത്തേക്കൊന്ന് നിറയുന്നതാണ് ഒരു കുമിള പോലെ. അതൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറ്റാവുന്ന ഒരു കാര്യമുള്ളൂ. പിന്നെ ഉള്ളത് എരിത്രോപ്ലാക്കിയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും ല്യൂക്കോപ്ലാക്കിയെന്ന്, വായിലൊക്കെ ഒരുമാതിരി കട്ട തൈര് വെച്ചതുപോലെ. മറ്റേതൊരു വൈറ്റ് ആണെങ്കിലും ഇത് ചുവന്ന കളറിലായിരിക്കും. ഇതാണ് കുറച്ചുകൂടി ഡേഞ്ചറസ് ആയിട്ടുണ്ടാവുക. കൂടുതലായിട്ട് സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക്, പുകവലി ഉപയോഗിക്കുന്നവർക്ക്, അതുപോലെ തന്നെ മദ്യം ഉപയോഗിക്കുന്നവർക്കൊക്കെയാണ് ഇത് കണ്ടുവരാറുള്ളത്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ അവർക്ക് സ്പൈസി ഫുഡ്സ് അങ്ങനത്തെ ഒക്കെ നീറ്റിലും പുകച്ചിലൊക്കെ തോന്നാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡോക്ടറെ സമീപിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയുള്ളത് റേഡിയേഷൻ മ്യൂക്കോസൈറ്റിസ് ആണ്. റേഡിയോതെറാപ്പിയും അങ്ങനെ റേഡിയേഷനൊക്കെ കൊണ്ട് നമ്മുടെ വായിൽ ഇതേപോലെ ബ്ലിസ്റ്റേഴ്സും ഒരു റെഡ്നെസ്സും ഒക്കെ കാണപ്പെടാറുണ്ട്. പിന്നെ ജിയോഗ്രഫിക് ടങ് അല്ലെങ്കിൽ ബിനൈൻ മൈഗ്രേറ്ററി ഗ്ലോസൈറ്റസ്, നമ്മുടെ നാവിലൊക്കെ ഇങ്ങനെ റെഡ് ഐലൻഡ്സ് പോലെ കാണുന്നതാണ്. ചിലപ്പം ഒരു ദിവസം ഈ ഭാഗത്തേക്കാണ് കണ്ടുവരുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആകുമ്പോൾ അവിടെ ഹീൽ ചെയ്തിട്ട് വേറൊരു സ്ഥലത്തായിരിക്കും അത് കണ്ടുവരുന്നത്. കൂടുതലായിട്ടും സ്ട്രെസ് ഉള്ളവർക്ക് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. വയറിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ ആസിഡ് ഒക്കെ വായിൽ വരുന്നതാണ്. ഇതേപോലെ റെഡ്നെസ് പോലെ, അതുപോലെ തന്നെ ആഫ്റ്റർ സൾസേഴ്സ് പോലെ നമുക്ക് കാണാറുണ്ട്. പിന്നെ ഈ ഒരു ഗ്രൂപ്പിൽ ഏറ്റവും അവസാനം എനിക്ക് പറയാനുള്ളത് ക്യാൻസർ ആണ്. വായിൽ വരുന്ന ക്യാൻസർ അത് ഏകദേശം ഇതുപോലെയൊക്കെ ഉണ്ടാവും. വേദന അറിയാലോ, ക്യാൻസറിന്റെ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള വേദന ഉണ്ടാവും. അപ്പൊ ആ ഭാഗത്തേക്കൊക്കെ പല്ലിനൊക്കെ ഒരു ഇളക്കം ഉണ്ടാവും, ഒരു മുഴ പോലെയൊക്കെ കാണും, സെക്രീഷൻസ് വരാം, അവിടെയുള്ള കയലുകൾക്കൊക്കെ വീക്കം വരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ഓൾറെഡി അതിന്റെ ഒക്കെ നല്ല ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ അത് പോയി കാണുക. പിന്നെ ഈ കൂട്ടത്തിൽ ഒന്നും പെടാത്ത വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഫോഡൈസ് സ്പോട്സ് ആണ്. ചെറിയ യെല്ലോയിഷ് നിറത്തിലുള്ള വായിൽ ഇങ്ങനെ കുത്തുകുത്തായിട്ട് കാണപ്പെടാറുണ്ട്. ഇത് നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളുടെ ഓപ്പണിംഗ്സ് ആണ്. ഇതൊന്നും വലിയ പ്രശ്നക്കാരനൊന്നും അല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ചെറിയൊരു സംശയമെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കമന്റിലൂടെ. അപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ടോപ്പിക് ഞാൻ കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.